हेलो एवरीवन वेलकम और वेलकम बैक टू माय चैनल एंड दिस इज मी शिल्पा अब नि चानल आदमी सब्सक्राइब मरक वीडियो फुल कम लाइक इनको या वाइड वैरायटीज ऑफ कंटेंट्स अब एल चेकआउटेष्टि सब्सक्राइब सब्सक्राइब समयत ऑल ऑप्शन इन या वीडियोस करेक्ट टाइम का पेलू इंस्टाग्राम फॉलो मरक फॉलो सो दैट पल क्यों अटू अब नमक इन वीडियो नोक फस्ट ऑफ ऑल निर्णय का तुटम वीडियो अब स्टैलिशि और हॉल वीडियो इटेपू विचा अब आीडियो अब निर्णय कौक अब नाम द प्रोडक्ट्स आई हेट और रिग्रेट बाइंग धारा पेरीट अल पशे कूड़ी आस ए रेस्पोंसिबिलिटी रेस्पोंसिबिलिटी आस ए ब्लॉगर तोहद पल क्यों पलवर वागू पशे अब अणसरी अब दिस विल बी अ ब्रूटल रिव्यू फस्ट ऑफ ऑल लेट मी टेल यू ओके अब अदान अब नमक ना या वांगी प्रोडक्ट नमुक नोक फस्टे वह या आग्रह मोहि वांगीट संभव बायोटिकि फेस मास्क दिस इज द बायोक्लो प्यूरीफाइंग एंटी ब्लेमिश फेस पैक बायोटिक सत्यम पर समय भयंकर भ्रांत प्रश्न सांग पंडे चानल रिव्यू वीडियो पशे बायोटिकि कुरे क्यों नाटो पशे ईर साधन ई रिग्रेट ई रिग्रेट कम ए फेसल आक्नस प्रॉब्लमस चल समय वो दैट इज नॉर्मल पक्षे इंटे रेट वन 199 कुछ ना कुरे सा या कुे कल मे वांगीट सा चल पाज चल पाकेज सो अद फोगी क्या कुरे ना मे वांगीट कम कुरे ना यूसबाण पोटे इन क्यों क्लू एक्सट्राक्ट कमर टिंग्ली सेंसेशन वो पक्षे इत सत्यम पर उपयोग तोहनी पिंपलस कुछ तेगे कुछ So I won't buy it again. ई पाज कोशन या मुझे कल इतना नमक पतंजलि अलोवेरा जेल कम पर या वांगीट कुरे कल मे पाजाटो या कुे नाई पर अलोवेरा जेलो प्रांत पशे अलोवेरा जेलो वाले अधिक अलर्जिका या कुे ना उपयोग ഞാൻ മുന്നേ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോസും റിവ്യൂസും ഒക്കെ ഇട്ടിട്ടുണ്ട് എനിക്കറിയാം പക്ഷേ ഇപ്പോ കുറച്ച് നാളായിട്ട് എനിക്ക് അലോവേറയോട് ഭയങ്കര റിയാക്ഷൻസ് ആണ് കരഞ്ഞുകൂടാ എന്തുകൊണ്ടാണ് പക്ഷേ എന്തായാലും ഈ ഒരു സാധനം ഞാൻ ഇനി വാങ്ങില്ല എന്നുണ്ടെങ്കിൽ വാങ്ങില്ല കാരണം രണ്ട് മൂന്നല വർഷം വാങ്ങിയിട്ട് ചോദിച്ചിട്ട് കുറച്ച് നാളോ യൂസ് ചെയ്തുകൊണ്ടപ്പോൾ ലിറ്ററലി എനിക്ക് ഒരു ഉപകാരവും തോന്നിയിട്ടില്ല ഒട്ടും തോന്നിയിട്ടില്ല ഐ ആം വെരി വെരി ഹോണസ്റ്റ് ബിക്കോസ് എനിക്ക് ഉപയോഗപ്രദമായിട്ടില്ല That is the thing. दट इस वे हेयर मास्क वे जेल सड़ाना आड पशे ई डोंट प्रिफर बाइंग दिस नाधिक ब्रांड्स अब अल नोक नो नो ई वोंट बाय इट अगेन कूड़ल मेकअप स्किन केयर अद स्किन केयर मात्र विचारे अड़ेद स्क्यूर हाइलाइटर इन या कुछ वीडियोस उपयोग इन या वांगे कारण वे अत्र पोटल एनिक्कु इत वाले ग्लिटरी वाले चंकी ग्लिटरी ए चंकी ग्लिटरी तापर्य अब अगर नि वांगर तापर्य वांग अदल चंकी ग्लिटरी इष्टाने वांगिकोलू पक्षे इत या वांगी इन या वांगीटो इधर अड़ संभव कई पशे तीर्कू नमक ई षाडो उपयोग पक्षे आज एन हाइलाइटर दिस इज वेरी चंकी ग्लिटरी ओके हिमालय नीम फेस वाशा या पक्षा कोर्म नीम ए फेस वाश रिव्यू वीडियो या उपयोग कहपयोग पिंपल अलग वे वाला पिंपलि क्यों अब वाले हार्षाइटे फील पेसनल प्रोडक्ट प्रश्न तोहू अब वाले अधिक हार्षा ड्राइड आउटा ए स्किन इवन ऑयी वाले ड्राइड आउट फील सो अदान या इन वांगा प्रोडक्ट सो दैट इज अ नो नो फॉर मी अट लीस्ट इन अड़े कलर बारी ईर एंपर इन पेर ओर्म ओके
ഇതെന്താണെന്ന് കളർബാറിന്റെ ഒരു കൺസീലർ പ്ലസ് ഫൗണ്ടേഷൻ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇതാ ഇങ്ങനെയാണ് വരുന്നത്, നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നും. പിന്നെ ഇവിടെ എന്തേ പറഞ്ഞോണ്ടിരിക്കുന്നത് ഇത്ര ഉപയോഗിച്ചിട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ മേക്കപ്പ് ബേസിക്സ് തുടങ്ങുന്ന സമയത്ത് വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷെ പാക്കേജിങ് ആൻഡ് എവറിതിങ് ഈസ് വെരി വെരി ഫൈൻ. പക്ഷെ ഇത് ഞാൻ വാങ്ങാനായിട്ട് ഒട്ടും റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ദിസ് ഇസ് ഫസ്റ്റ് ഓഫ് ഓൾ വെരി ക്രീമി. പിന്നെ അടുത്ത കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഡയറക്റ്റ്ലി കൈകൊണ്ടൊക്കെ വെച്ച് അപ്ലൈ ചെയ്യാനാണെങ്കിൽ ഇറ്റ് നെവർ ഹാപ്പൻസ്. പിന്നെ അടുത്ത കാര്യം ഇതെനിക്ക് വളരെ ലൈറ്റർ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് ആയിരുന്നു, ദെൻ ഇറ്റ് വാസ് എ കംപ്ലീറ്റ് ഫ്ലോപ്പ്. ആൻഡ് ബിഗിനേഴ്സ് ഒരിക്കലും ബിഗിനേഴ്സിന് വാങ്ങണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ഷോപ്പിൽ നിന്ന് പോയപ്പോൾ അവർ റെക്കമെൻഡ് ചെയ്തതാണ് കൺസീലർ ഫൗണ്ടേഷൻ ഒന്നും വാങ്ങണ്ട, നിങ്ങളുടെ സെയിം ഷെയ്ഡാണെന്ന് പറഞ്ഞിട്ട് എടുത്ത സാധനമാണ്. വളരെ റോങ് ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ട് അൾട്ടിമേറ്റ് റോങ് ഷെയ്ഡാണത്. നോ, അടുത്തത് വന്നിട്ട് കളർബാറിന്റെ തന്നെ എനിക്കറിയാം ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് എല്ലാവരും പറയും, പക്ഷേ ഞാൻ പറയില്ല. ഈ ഒരു കളർബാർ, പക്ഷെ കളർബാറിന്റെ അടിപൊളി സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കോമ്പാക്ട് പൗഡറാണ്. ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈറ്റർ ഷെയ്ഡാണ് വന്നത്. ഇതിനി അവരുടെ പ്രശ്നമാണോ എനിക്കറിയില്ല, അതായത് ഞാൻ വാങ്ങാൻ പോയിട്ടുള്ള സ്റ്റോറിലത്തെ ആൾക്കാരുടെ പ്രശ്നമാണോ. പക്ഷെ എനിവേ, ഇതിന്റെ ഒരു ഫോർമുലേഷൻ ആയാലും വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇത് അവരുടെ പൗഡർ, അതായത് മാറ്റ്, ഐ മീൻ കോമ്പാക്ട് പൗഡറാണ്. പക്ഷെ എന്നാൽ പോലും എനിക്ക് ഇതിൻ്റെ ഒരു ടെക്സ്ചർ എനിക്കിഷ്ടമായില്ല, കളറും എനിക്കിഷ്ടമായില്ല. ഇത് സാൻഡി ന്യൂഡാണ് കേട്ടോ. എൻ്റെ സ്കിൻ നോർമലി ലൈറ്റ് ബേജും കാര്യങ്ങളൊക്കെയാണ്. മേബിലിൽ നിന്ന് വാങ്ങാറുള്ളത്. പക്ഷെ എന്തത് എനിക്ക് ഒട്ടും മാറ്റായി തോന്നിയില്ല. അപ്പോൾ അതാണ് എൻ്റെ അടുത്ത സംഭവം. അടുത്തത് വന്നിട്ട് ഞാൻ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ്, വാവ് സ്കിൻ സയൻസിൻ്റെ ഹെയർ വാനിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവമാണ്. നമുക്ക് ന്യൂഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നാൾ മുന്നേ ഹെയർ റിമൂവൽ അല്ലെങ്കിൽ ഹെയർ റിട്ടാർഡർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രീം റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊന്നും ചെയ്യണില്ല, സത്യം പറയാലോ. ഇത് വളരെ വാട്ടർ ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്, മണമുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇത് വർക്കായിട്ടില്ല എനിക്ക്, അറ്റ്ലീസ്റ്റ് എനിക്ക് വർക്കായിട്ടില്ല. മറ്റേത് എനിക്ക് തോന്നുന്നു കുറച്ചെങ്കിലും ഒരു ഹെയർ ഗ്രോത്ത് എനിക്ക് കുറച്ചേ പോലെ തോന്നുന്നുണ്ട്, അതായത് വരുന്ന ഒരു ടൈം സ്പാൻ കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. ഇതെനിക്കൊന്നും തോന്നിയിട്ടില്ല. ഇതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിയിട്ടുള്ളത്, പിന്നെയാണ് അത് വാങ്ങിയത്. പക്ഷേ ഇതെനിക്ക്, ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. സോ ദിസ് വിൽ ബി ദി അതർ വൺ. ഇനി അടുത്തത് വന്നിട്ട് ധാരാളം റേവിങ് റേവിങ് ക്രേവിങ് എല്ലാം കിട്ടിയിട്ടുള്ളൊരു സാധനമാണ്. ഇത് ജില്ലാറ്റിൻ്റെ വീനസ് ഷേവറാണ്. ഇത് ബ്രീസ് അല്ല കേട്ടോ, ഇത് ബ്രീസിൻ്റെ ഹാൻഡിയാണ്. പക്ഷെ ഇതിൻ്റെ ഈ ഒരു സാധനം നോർമലാണ്, ഫസ്റ്റ് ഇറക്കിയിട്ടുള്ള എന്തിൻ്റെ ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്തത്. പക്ഷെ ഇതിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഇത് എന്തുകൊണ്ട് വാങ്ങില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് പൊട്ടയതുകൊണ്ട് വാങ്ങില്ലാത്തതല്ല കേട്ടോ. ഞാൻ ഈ അടുത്ത് ലെറ്റ്സ് ഷേവ് എന്നുള്ളൊരു റേസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ആറ് ബ്ലേഡ്സ് ഉണ്ട്. ഇതിന് ആകെ കൂടി ഉള്ളത് ഇത് 3 ബ്ലേഡ്സ് ആണ്. സോ എനിക്ക് തോന്നുന്നു അതാണ് കുറച്ചും കൂടെ കംഫർട്ടബിൾ. ഇതൊരു ലിമിറ്റൊക്കെ ആയി കഴിയുമ്പോൾ പെട്ടെന്ന് സ്കിൻ എൻ്റെ പൊട്ടിക്കുന്നുണ്ട്, അതായത് കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് സ്കിൻ പെട്ടെന്ന് വൂണ്ടഡ് ആവുന്നുണ്ട്. സോ ഇതിന് ഞാൻ വാങ്ങില്ല. വാങ്ങില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു ഓപ്ഷൻ കിട്ടിയതുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾക്ക് ഫസ്റ്റൊക്കെ സ്റ്റാർട്ടിംഗ് ഒക്കെ ചെയ്യാനാണ്, പക്ഷെ ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. പക്ഷെ ഞാൻ വാങ്ങില്ല എന്ന് പറയുന്നത് എൻ്റെ റീസൺ അതാണ്. ഇതിൽ നിന്ന് നല്ല ഒരെണ്ണം കിട്ടി, ദാറ്റ്സ് ഇറ്റ്. അടുത്തത് വന്നിട്ട് ഞാനിത് പലതിലും ഇട്ടിട്ടുണ്ട്, ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കാണ്. പക്ഷേ ഇതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങില്ല, ഇനി ഞാൻ വാങ്ങിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഹെയ്റ്റിംഗ് എന്നൊന്നുമല്ല, കാരണം വേറൊന്നുമല്ല. ഇത് വന്നിട്ട് നമ്മുടെ ലാക്മെൻ്റെ ആബ്സൊല്യൂട്ട് ലിപ് എൻറിച്ച് സ്റ്റിക്കാണ്. അത് റെഡ് കളർ ഷെയ്ഡാണ്. ഞാൻ റെഡ് കളർ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഓൾമോസ്റ്റ് 200 ഒക്കെയാണ് ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രശ്നം വേറൊന്നല്ലോ, ഒരുമാതിരി മണമാണ്. ഒരുമാതിരി മണം തന്നെ, ഒരുമാതിരി മണമാണ്. ഈ ലോക്കൽ ലിപ്സ്റ്റിക്കിൻ്റെ മണമാണ്. ലോക്കൽ തന്നെ 20 രൂപയ്ക്കൊക്കെ ലിപ്സ്റ്റിക് കിട്ടില്ലേ, ആ ഒരു സാധനത്തിൻ്റെ മണമാണ് ഇതിന്. അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങില്ല എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഞാൻ അപ്ലൈ ചെയ്യും, കാരണം വാങ്ങിപ്പോയി, കളയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇതിൻ്റെ പ്രശ്നം അതാണ്, ഒരുമാതിരി ഫ്രാഗ്രൻസ് ആണ്. പിന്നെ ഒരുമാതിരി ഇങ്ങനെ ഒലിച്ച് നിൽക്കും. അതുകൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ടാണ് അതിനെ ബ്ലോട്ട് ചെയ്യാറ്. അതുകൊണ്ട് എനിവേ, ഇനി ഞാൻ ഈ സാധനം വാങ്ങില്ല, കാരണം ഇതെനിക്ക് ഒട്ടും എൻ്റെ ഫ്രേഗ്രൻസ് ഒട്ടും ഇഷ്ടമായില്ല. ദാറ്റ്സ് ദി അതർ തിങ്. അടുത്തത് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കുറേ കാലം മുന്നേ റിവ്യൂ ഇട്ടിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. സോറി ടു സേ, ഇതെനിക്ക് ഇപ്പോൾ വർക്കാവുന്നില്ല. ഇപ്പോൾ വർക്കാവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അന്ന് ബൈ ദ വേ എനിക്കത് കിട്ടിയത് അവരയച്ചു തന്നതാണ്. 2 ദിവസമൊക്കെ ഉപയോഗിച്ചപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി. പിന്നെ അവരുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാനത് ഇട്ടു. പക്ഷേ ഇത് വന്നിട്ട് ബയോ ഓർഗാനിക്കിൻ്റെ ഓയിലാണ്. ഇത് ഓയിൽ എന്ന് പറയാനാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഹെയർ ഓയിൽ പോലെ ഇരിക്കും. അതായത് ഇതെനിക്ക് ഇഷ്ടപ്പെടില്ല, കാരണം വേറെ ഇപ്പം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, കാരണം വേറൊന്നുമല്ല. വളരെ വെള്ളം പോലത്തെ ടെക്സ്ചറാണ്. പിന്നെ ഒരു മാതിരി കുത്തുള്ള സ്മെല്ലാണ്. അതൊക്കെ അന്നും ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ എനിക്ക് അന്ന് എന്തോ ഒരു വലിയ ട്രസ്റ്റ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അന്ന് എനിക്ക് വർക്കായിരുന്നു തോന്നുന്നതെന്ന് തോന്നുന്നു. ശനിവേ, ഇതിലും ബെറ്റർ ഓപ്ഷൻസ് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. സോ ദാറ്റ് എനിക്കിത് ഇപ്പോൾ ഒട്ടും ഇഷ്ടമായിട്ട് തോന്നുന്നില്ല. ഇതിൻ്റെ റേറ്റ് വന്നത് 499, ദാറ്റ് ഈസ് അറൌണ്ട് 500 rupees. ആൻഡ്
ഇതിനെ ഞാൻ വാങ്ങില്ല. ഇതാണ് നമ്മുടെ നമ്മുടെ പ്രോഡക്റ്റ് ഇരിക്കുന്നത്. ഒരു ഐ ഷാഡോ പാലറ്റാണ്, ഇതിൻ്റെ ഫേസ്റ്റ് ഐ ഷാഡോ പാലറ്റാണ്. ഐ ഷുഡ് ബി ലൈക്ക് എനിക്ക് ഇതിനോട് ഇഷ്ടമുണ്ടാവണം, പക്ഷെ എന്നാൽ പോലും എനിക്ക് ഇഷ്ടമല്ല. കാരണം വേറൊന്നുമല്ല, ഇതിനകത്ത് ധാരാളം പ്രൊപൈൽ പാരബൻ, മിഥൈൽ പാരബൻ, ബ്ലാ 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 കുറേ സാധനങ്ങളുണ്ട്. ഇതേതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമലിയൻ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴൊന്നും എല്ലാവരും വാങ്ങണ്ടല്ലോ, ഇപ്പം എല്ലാവരും മേക്കപ്പ് റെവല്യൂഷനും മിക്സും ഒക്കെയാണ് വാങ്ങുന്നുണ്ടാവുള്ളൂ. പക്ഷെ എന്നാൽ പോലും എന്തെങ്കിലും വാങ്ങാൻ പ്ലാൻ ഉണ്ട്. പക്ഷെ കമലിയോൻ്റെ ഈ ഒരു പാലറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമാതിരിയാണ് കേട്ടോ, ഉൾഭാഗം കണ്ടിട്ട് ഞെട്ടരുത്, അതുപോലെ ആയിട്ടുണ്ട്. കാരണം ഇതിനെ ഞാൻ പല പല ലുക്സോ ഡീസിലി അറിയാം. അപ്പോൾ എന്തായാലും ഇതിന് വന്നിട്ടുള്ള എം ആർ പി അന്ന് 799 rupees അങ്ങനെ എന്തോ ആണ്. പക്ഷേ ഇത് ഞാൻ വാങ്ങാനായിട്ട് റെക്കമെൻഡ് ചെയ്യില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എന്തൊക്കെ പാരബൻ ഉണ്ടെങ്കിലും ഒട്ടും പിഗ്മെൻറ്റേഷൻ ഇല്ല, സത്യം പറയല്ലോ ഒട്ടും പിഗ്മെൻറ്റേഷൻ ഇല്ല, തനി കൂറ ലോക്കൽ കളേഴ്സ് ആണ്. സോ നോട്ട് അറ്റ് ഓൾ ഇനി ഞാനിത് വാങ്ങില്ല, ഇനി ഞാൻ എന്തായാലും വാങ്ങില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രോഡക്റ്റ്. ഞാനൊരിക്കലും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് റെക്കമെൻഡ് ചെയ്യാത്ത കുറച്ച് സാധനങ്ങളാണ് ഇത്. ആസ് എനിക്ക് പറയണം തോന്നിയതുകൊണ്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും നിങ്ങളുടെ സജഷൻസ് എന്താണ്, നിങ്ങൾക്ക് ഇനി ഇതിൽ വർക്കാവുന്നതുണ്ടെങ്കിൽ എന്നോട് താഴെ പറയുക, ദാറ്റ് വിൽ ബി ഗ്രേറ്റ്. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടെ അറിയാമല്ലോ എന്തുകൊണ്ടാണ് നിങ്ങളുടെ സ്കിൻ ടൈപ്പും അങ്ങനെയുള്ളതാണെങ്കിൽ അതും കൂടെ പറയണം കേട്ടോ. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറക്കാത്ത, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. ആൻഡ് ടാറ്റ ബൈ ബൈ, സീ യു വിൽ സീ ഇൻ അദർ ഗുഡ് വീഡിയോ ആൻഡ് ടാറ്റ.